ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ അല്ല കേട്ടോ. ഇന്ന് ഒരു മിക്സി അൺബോക്സിങ് വീഡിയോ ആണ്. ഇത് ബോഷിൻ്റെ ഒരു മിക്സർ ഗ്രൈൻഡറാണ്. ഞാനിത് വളരെ സന്തോഷത്തോടു കൂടിയാണ് അൺബോക്സ് ചെയ്യുന്നത്. കാരണം ഇതെൻ്റെ മോൻ എനിക്ക് ആദ്യമായിട്ട് വാങ്ങി തന്ന ഒരു മിക്സിയാണ്. നമുക്കിനി അതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിനകത്ത് ഒരു 2 വർഷത്തെ ഒരു വാറണ്ടി കാർഡും ഇൻസ്ട്രക്ഷനും ഉണ്ട്. പിന്നെ ഇത് ആമസോണിൽ നിന്ന് മോൻ ഓൺലൈൻ വാങ്ങി തന്നതാണ്. ആ സമയത്ത് ദീപാവലിയുടെ ഫെസ്റ്റിവൽ ഓഫർ ആമസോണിൽ നിന്നുണ്ടായിരുന്നു. പിന്നെ ബാങ്ക് ഓഫറും എല്ലാം കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇത് 5000 രൂപയ്ക്കാണ് കിട്ടിയത്. ഈ മിക്സി 4 ജാറുള്ള ഒരു മിക്സിയാണ്. അത് 3 ജാറുകളും ഒരു ജ്യൂസർ ജാറും ഉണ്ട്. ഞാൻ 12 വർഷമായിട്ട് ഈ പ്രീതി മിക്സി ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതിന് ഇപ്പോഴും ഒരു കുഴപ്പവുമില്ല. എങ്കിലും മോന് കൂടുതൽ 1000 വാട്ട്സ് ഉള്ള മിക്സി ആണ് സെലക്ട് ചെയ്ത് അവനത് കൂടുതൽ സെർച്ച് ചെയ്തതിന് ശേഷമാണ് ഈ ബോഷ് തന്നെ സെലക്ട് ചെയ്യാൻ കാരണം. ഇതെല്ലാം നമുക്ക് കവറിൽ നിന്ന് എടുത്തതിന് ശേഷം ഒന്ന് പരിചയപ്പെടാം. ആദ്യം നമുക്ക് ഏറ്റവും ചെറിയ ജാർ ഒന്ന് നോക്കാം. അതിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 400 ml ആണ്. ഇത് ചട്നി അതുപോലെ കുറച്ച് സാധനങ്ങൾ അരച്ചെടുക്കാനുള്ളതാണ്. പ്ലാസ്റ്റിക് ബുഷും പിന്നെ ക്ലിപ്പുള്ള അടപ്പുമാണ് അതിൻ്റെ. പിന്നെ രണ്ടാമത്തെ ജാർ എന്ന് പറഞ്ഞാൽ അത് അരി അരയ്ക്കുന്നതിനുമൊക്കെ ആയിട്ടുള്ള വെറ്റ് ഗ്രൈൻഡിങ് ജാറാണ്. അരി ഉഴുന്നും ഒക്കെ അരയ്ക്കാൻ. അത് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ഒരു ചെറിയ ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു. അതിലൊരു ആക്റ്റീവ് ഫ്ലോ ബ്രേക്കർ എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. കണ്ടോ ഇത്. അത് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യുകയും ഫിറ്റ് ചെയ്യുകയൊക്കെ പറ്റും. അത് ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അരി ഉഴുന്നുമൊക്കെ അരയ്ക്കുന്ന സമയത്ത് ഈ ഗ്രൈൻഡറിൻ്റെ ഒക്കെ കൂട്ട് തന്നെ അത് അകത്തേക്ക് നടുഭാഗത്തേക്ക് തട്ടി നീക്കി ഇടുന്നു. അതാണ് അതിൻ്റെ ഉപയോഗം. ഇനി മൂന്നാമത്തെ ജാറ്, അത് ഡ്രൈ ഗ്രൈൻഡിങ്ങിനുള്ളതാണ്. അരിയും മറ്റും പൊടിച്ചെടുക്കാനായിട്ട്. അത് 3ൻ്റേതും ഇതുപോലെ തന്നെ നല്ല കട്ടിയുള്ള ഹാൻഡിലും ക്ലിപ്പുള്ള ബുഷും ഒക്കെ, ബുഷല്ല അടപ്പും ഒക്കെയാണ്. അതുപോലെ അടപ്പിന് മുകളിൽ നമുക്ക് ഓപ്പൺ ചെയ്യാവുന്ന ഒരു ചെറിയ അടപ്പുണ്ട്. അതിൽ കൂടെ വെള്ളമൊക്കെ ഒഴിക്കേണ്ട സാധനങ്ങൾ അരയ്ക്കുന്ന സമയത്ത് വെള്ളം ഒഴിച്ചൊക്കെ അരയ്ക്കാൻ പറ്റും. പിന്നെ 4ാമത്തെ ജാറ് ജ്യൂസർ ജാറ്. അത് അതിനകത്ത് കണ്ടോ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു നെറ്റുണ്ട്. ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഈ നെറ്റിൽ കൂടി ഫിൽട്ടർ ചെയ്ത് ജാറിനകത്ത് വീഴും. അത് ക്ലിയർ ഗ്ലാസിൻ്റെ ഒരു ജാറാണ്. കണ്ടോ. അത് മറ്റേതുപോലെ ക്ലിപ്പല്ല, തിരിച്ചിങ്ങനെ അടയ്ക്കുന്ന ടൈപ്പാണ് അതിൻ്റെ അടപ്പ്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ബ്ലേഡ് ഉണ്ട്. അതിൻ്റെ പേരാണ് പൗണ്ടിങ് ബ്ലേഡ് എന്നാണ് ഇതിൻ്റെ പേര്. അത് കട്ടിയുള്ള സാധനങ്ങളൊക്കെ പൊടിച്ചെടുക്കാൻ വേണ്ടി, മസാല പോലുള്ളതൊക്കെ പൊടിച്ചെടുക്കാൻ വേണ്ടിയുള്ള ബ്ലേഡാണിത്. കണ്ടോ, നല്ല കട്ടിയാണ് അതിന്. പിന്നെ എല്ലാ മിക്സിക്കും ഉള്ളതുപോലെ ഒരു സ്പാച്ചുല ഉണ്ട്. അതിൻ്റെ താഴ്ഭാഗം പിടി ഭാഗത്ത് ബ്ലേഡൊക്കെ മുറുക്കുന്നതിനും ഊരുന്നതിനുമൊക്കെ ആയിട്ടൊരു സ്പാനർ പോലാണ്. ഇനി നമുക്ക് ആ മോട്ടർ ഒന്ന് പരിചയപ്പെടാം. നേരത്തെ പറഞ്ഞല്ലോ 1000 വാട്ട്സ് ആണ് മോട്ടറിൻ്റെ കപ്പാസിറ്റി എന്ന്. കാണാനൊക്കെ നല്ല ലുക്കാണ് കേട്ടോ, ബ്ലാക്ക് സിൽവറും കൂടെ ആയതുകൊണ്ടേ.
അതിൻ്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത് സിൽവർ കളറ് കണ്ടോ. ബാക്കി ഗ്ലോസി ആയിട്ട് ഉള്ള ബ്ലാക്ക് കളറും. പിന്നെ അതിൻ്റെ താഴ്ഭാഗത്ത് ഒരു ഓവർലോഡ് പ്രൊട്ടക്ഷൻ സ്വിച്ച് ഉണ്ട്. അത് ലോഡ് കൂടുന്ന സമയത്ത് കൈകൊണ്ട് തട്ടിയിടാവുന്നതേ ഉള്ളൂ. പിന്നെ 3 മോഡിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്വിച്ച് ഉണ്ട്, റൗണ്ട് സ്വിച്ച്. പിന്നെ പൾസും ഉണ്ട്, അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് നമുക്ക് പൾസ് ഉണ്ട്. പിന്നെ അതിൻ്റെ താഴ്ഭാഗത്ത് 4 ബുഷുണ്ട്. അത് വാക്യൂം ബുഷാണത്. നമ്മൾ അരയ്ക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ അങ്ങോട്ട് വെച്ചാൽ അത് നല്ല പ്രസ്സായിട്ടിരിക്കും. മിക്സി ഈ വർക്ക് ചെയ്യുന്ന സമയത്തും ആ ജാർ അനങ്ങാതെ മിക്സിക്കും അനക്കമില്ലാതെ ഇരിക്കും. അങ്ങനെ നമ്മൾ 4 ജാറുകളും ആ മോട്ടറും പരിചയപ്പെട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഒരു ചമ്മന്തി അരച്ച് കാണിക്കാം ഞാൻ. അതിന് ഞാനിവിടെ ഒരു സാധാരണ നമ്മളെപ്പോഴും അരയ്ക്കുന്ന പോലുള്ള ചമ്മന്തിയാണ് അരയ്ക്കാൻ എടുത്തിരിക്കുന്നത്. അതിന് തേങ്ങായും ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും പുളിയും എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം കട്ടിയുള്ള സാധനങ്ങൾ ഒന്ന് പൊടിച്ചെടുക്കാം. ആദ്യം നമുക്ക് ആ ഉള്ളിയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് അല്പം അത് ഉപ്പുമൊക്കെ ഇട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ ഞാൻ പ്രീതിയായിട്ട് നോക്കുമ്പോൾ എനിക്കിതിന് ഒരു നെഗറ്റീവ് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, പ്രീതിയുടെ അത്രയും ക്വാളിറ്റി ഇല്ല ജാറിന്. ഇതിന് മനസ്സിലായോ? ജാറിൻ്റെ വാൾ തിക്നെസ് കുറവാണ്. ആ ഒരു കുഴപ്പമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ ഈ പവർ കൂടുതലായതുകൊണ്ട് അതിന് സൗണ്ട് കൂടുതലുണ്ട്. കണ്ട 5 സെക്കൻഡ് എടുത്തുള്ളൂ അതൊന്ന് പൊടിഞ്ഞ് കിട്ടാൻ. ഇനി നമുക്ക് ആ തേങ്ങയുടെ ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. അതുപോലെ ഈ മിക്സിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയേണ്ടവർക്ക് ഞാനിതിൻ്റെ ആമസോണിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. മിക്സി വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഈ റിവ്യൂ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അതാണ്ട് കണ്ടോ, വീണ്ടും 5 സെക്കൻഡ് എടുത്തുള്ളൂ. ആ തേങ്ങായി വിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് അരഞ്ഞതൊന്ന് ഒരു പാത്രത്തിലോട്ടിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടോ, നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. താങ്ക്സ് ഫോർ വാച്ചിങ്.